ഞാൻ അഞ്ജലി എല്ലാ ലേണേഴ്സിനും ലേണേഴ്സ് ലൈവിലേക്ക് സ്വാഗതം ഇൻകം ടാക്സിലെ പ്രധാനപ്പെട്ട ഒരു ഹെഡ് ഓഫ് ഇൻകാണ് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ബേസ് ആയിട്ടുള്ള വരുന്ന കാര്യമാണ് കമ്പ്യൂട്ടേഷൻ ഓഫ് ഗ്രോസ് ആനുവൽ വാല്യൂ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗ്രോസ് ആനുവൽ വാല്യൂ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻകം ടാക്സ് ആക്ടിലെ സെക്ഷൻ 22 ആണ് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു ബിൽഡിംഗോ അതിനോട് കണക്ട് ചെയ്തിട്ടുള്ള ലാൻഡോ അതിന്റെ ഓണർ അസസി ആയിരിക്കണം അസസി എന്ന് പറയുന്നത് അസസി ഈസ് എ പേഴ്സൺ ഹു ഈസ് ലയബിൾ ടു പേ ഇൻകം ടാക്സ് ആ ബിൽഡിംഗിന്റെ ഓണർ അസസി ആയിരിക്കണം ആ ബിൽഡിംഗിൽ നിന്ന് കിട്ടുന്ന ഇൻകം അല്ലെങ്കിൽ ആ ബിൽഡിംഗ് പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിക്കോ ബിസിനസ് പർപ്പസിനോ ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെ അതിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഇൻകമാണ് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ഹെഡില് വരുന്നത് പ്രോപ്പർട്ടി പല രീതിയിലുണ്ട് സെൽഫ് ഒക്യുപ്പൈഡ് ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട് ലെറ്റ് ഔട്ട് ഹൗസ് പ്രോപ്പർട്ടി അതായത് ആ പ്രോപ്പർട്ടി നമ്മൾ ലെറ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ് അതിൽ നിന്നും നമുക്ക് മന്ത്ലി റെന്റ് ജനറേറ്റ് അങ്ങനെ പല രീതിയിലുള്ള പ്രോപ്പർട്ടികളുണ്ട് ഇതെല്ലാം ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ഹെഡിൽ വരുന്നതാണ് ഹൗസ് പ്രോപ്പർട്ടി കമ്പ്യൂട്ട് ചെയ്യുന്നതിന്റെ ബേസിസ് എന്ന് പറയുന്നത് ആനുവൽ വാല്യൂ ആണ് ആനുവൽ വാല്യൂ മീൻസ് ഓരോ വർഷവും പ്രോപ്പർട്ടി ലെറ്റ് ഔട്ട് ചെയ്തതിൽ നിന്നും കിട്ടുന്ന എമൗണ്ട് ആണ് ആനുവൽ വാല്യൂ അതായത് റെന്റ് എന്ന രീതിയിലാണ് നമുക്ക് എമൗണ്ട് പ്രോപ്പർട്ടിയിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്നത് അതിനെയാണ് ആനുവൽ വാല്യൂ എന്ന് പറയുന്നത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റെന്റ് ഉണ്ട് അതിന്റെ ബേസിലാണ് നമ്മൾ ഗ്രോസ് ആനുവൽ വാല്യൂ ഡിറ്റർമൈൻ ചെയ്യുന്നത് ഫെയർ റെന്റ് ഫെയർ റെന്റ് എന്ന് പറയുന്നത് ഒരു ഹൗസ് പ്രോപ്പർട്ടി എക്സിസ്റ്റ് ചെയ്യുന്ന സെയിം ലൊക്കാലിറ്റിയിൽ വരുന്ന പ്രോപ്പർട്ടികളുടെ റെന്റൽ വാല്യൂ ആണ് ഫെയർ റെന്റൽ വാല്യൂ മുനിസിപ്പൽ വാല്യൂ മുനിസിപ്പൽ ടാക്സ് ചാർജ് ചെയ്യാൻ വേണ്ടി മുനിസിപ്പൽ അതോറിറ്റീസ് ഡിറ്റർമൈൻ ചെയ്യുന്ന വാല്യൂ ആണ് മുനിസിപ്പൽ വാല്യൂ ആക്ച്വൽ റെന്റ് ആ ഒരു ഹൗസ് പ്രോപ്പർട്ടിക്ക് ഇയർലി കിട്ടുന്ന റെന്റ് എമൗണ്ട് ആണ് ആക്ച്വൽ റെന്റ് റിസീവ്ഡ് ദെൻ സ്റ്റാൻഡേർഡ് റെന്റ് റെന്റ് കൺട്രോൾ ആക്ട് പ്രകാരം ഫിക്സ് ചെയ്യുന്ന റെന്റ് എമൗണ്ട് ആണ് സ്റ്റാൻഡേർഡ് റെന്റ് ഹൗസ് പ്രോപ്പർട്ടി പ്രീവിയസ് ഇയറിൽ മൊത്തം ലെറ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഗ്രോസ് ആനുവൽ വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നത് ആദ്യം അതിനായിട്ട് നമുക്ക് എക്സ്പെക്ടഡ് റെന്റ് കാൽക്കുലേറ്റ് ചെയ്യണം ഫെയർ റെന്റൽ വാല്യൂവും മുനിസിപ്പൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏത് എമൗണ്ട് ആണോ കൂടുതൽ ആ എമൗണ്ടിനോട് സ്റ്റാൻഡേർഡ് റെന്റ് കമ്പയർ ചെയ്യുന്നു ആ ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെന്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിൽ ലോവർ എമൗണ്ട് ഏതാണോ അതിനെയാണ് എക്സ്പെക്ടഡ് റെന്റ് എന്ന് പറയുന്നത് ഈ എക്സ്പെക്ടഡ് റെന്റും ഹൗസ് പ്രോപ്പർട്ടിയിൽ നിന്നും കിട്ടിയിട്ടുള്ള ആക്ച്വൽ റെന്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഹയർ എമൗണ്ട് ഏതാണോ ആ എമൗണ്ട് ആണ് ഗ്രോസ് ആനുവൽ വാല്യൂ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ഇനി പ്രീവിയസ് ഇയറിൽ മൊത്തം ഹൗസ് പ്രോപ്പർട്ടി ലെറ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഗ്രോസ് ആനുവൽ വാല്യൂ എങ്ങനെയാണ് എന്നുള്ളതൊരു പ്രോബ്ലം നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം മുനിസിപ്പൽ വാല്യൂ 55,000 ഫെയർ റെന്റൽ വാല്യൂ 60,000 സ്റ്റാൻഡേർഡ് റെന്റ് 75,000 ആക്ച്വൽ റെന്റ് റിസീവ്ഡ് 72,000 ഇതൊരു ഹൗസ് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ നിന്നും ഗ്രോസ് ആനുവൽ വാല്യൂ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഗ്രോസ് ആനുവൽ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ മുനിസിപ്പൽ വാല്യൂവും ഫെയർ റെന്റൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യുന്നു ഈ രണ്ട് വാല്യൂവിൽ നിന്നും ഹയർ എമൗണ്ട് ആണ് കൺസിഡർ ചെയ്യുന്നത് ആ ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെന്റും തമ്മിൽ എഗെയിൻ കമ്പയർ ചെയ്യുന്നു അതിൽ നിന്നും ലോവർ എമൗണ്ട് ഏതാണോ അതാണ് എടുക്കുന്നത് ആ ലോവർ എമൗണ്ടിനെ എക്സ്പെക്ടഡ് റെന്റ് എന്ന് പറയുന്നു ഇനി ഈ എക്സ്പെക്ടഡ് റെന്റും ആക്ച്വൽ റെന്റും തമ്മിൽ വീണ്ടും കമ്പയർ ചെയ്യുന്നു അതിൽ നിന്നും ഹയർ എമൗണ്ട് ഏതാണോ അതാണ് ഗ്രോസ് ആനുവൽ വാല്യൂ ഇവിടെ മുനിസിപ്പൽ വാല്യൂവും ഫെയർ റെന്റൽ വാല്യൂവും തമ്മിൽ കമ്പയർ ചെയ്യാണ് 55,000 60,000 തമ്മിൽ കമ്പയർ ചെയ്യാണ് ഇവിടെ മുനിസിപ്പൽ വാല്യൂ എന്ന് പറയുന്നത് 55,000 ആണ് ഫെയർ റെന്റൽ വാല്യൂ എന്ന് പറയുന്നത് 60,000 ആണ് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഹയർ എമൗണ്ട് ഏതാണ് ഫെയർ റെന്റൽ വാല്യൂ ആണ് 60,000 ആണ് ഇനി ആ ഹയർ എമൗണ്ട് ആയ 60,000 സ്റ്റാൻഡേർഡ് റെന്റും തമ്മിൽ കമ്പയർ ചെയ്യുന്നു ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള സ്റ്റാൻഡേർഡ് റെന്റ് എമൗണ്ട് 75,000 ആണ്
60,000 ഹയർ എമൗണ്ട് ആയിട്ടുള്ള 60,000 75,000 തമ്മിൽ കമ്പയർ ചെയ്യുന്നു. അതിലെ ലോവർ എമൗണ്ട് ആണ് എക്സ്പെക്ടഡ് റെന്റ്. ഇവിടെ 60,000 75,000 കമ്പയർ ചെയ്ത ലോവർ എമൗണ്ട് ഏതാണ്? 60,000 ആണ്. ആ 60,000 നമ്മൾ എക്സ്പെക്ടഡ് റെന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ഈ എക്സ്പെക്ടഡ് റെന്റും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പെക്ടഡ് റെന്റും ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള ആക്ച്വൽ റെന്റും തമ്മിൽ കമ്പയർ ചെയ്യാണ്. അപ്പൊ ഇവിടെ എക്സ്പെക്ടഡ് റെന്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 60,000 അല്ലേ. ആ 60,000 ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുള്ള ആക്ച്വൽ റെന്റ് ആയിട്ടുള്ള 72,000 തമ്മിൽ കമ്പയർ ചെയ്യുന്നു. ഇവിടെ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഹയർ എമൗണ്ട് ആണ് ഗ്രോസ് ആനുവൽ വാല്യൂ ആയിട്ട് വരുന്നത്. അപ്പോൾ 60,000 72,000 തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഹയർ എമൗണ്ട് ഏതാണ്? 72,000 അല്ലേ. അപ്പോൾ 72,000 ആണ് ഇവിടെ ഗ്രോസ് ആനുവൽ, ഈ ഹൗസ് പ്രോപ്പർട്ടിയുടെ ഗ്രോസ് ആനുവൽ വാല്യൂ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു പ്രോബ്ലം ഡിസ്കസ് ചെയ്യാം. മുനിസിപ്പൽ വാല്യൂ 80,000, ഫെയർ റെന്റൽ വാല്യൂ 90,000, സ്റ്റാൻഡേർഡ് റെന്റ് നോട്ട് അപ്ലിക്കബിൾ, ആക്ച്വൽ റെന്റ് 72,000. ഇതൊരു ഹൗസ് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഗ്രോസ് ആനുവൽ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇവിടെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ഫെയർ റെന്റൽ വാല്യൂ അതുപോലെ മുനിസിപ്പൽ വാല്യൂ തമ്മിൽ കമ്പയർ ചെയ്യണം. അതിലെ ഹയർ എമൗണ്ട് ആണ് എടുക്കേണ്ടത്. ആ ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെന്റും തമ്മിൽ കമ്പയർ ചെയ്യണം. ഇവിടെ സ്റ്റാൻഡേർഡ് റെന്റ് അപ്ലിക്കബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ആ ഹയർ എമൗണ്ട് എക്സ്പെക്ടഡ് റെന്റായിട്ട് കണക്കാക്കുന്നു. ഇനി എക്സ്പെക്ടഡ് റെന്റും ആക്ച്വൽ റെന്റും തമ്മിൽ അഗെയിൻ കമ്പയർ ചെയ്യുന്നു. അതിലെ ഹയർ എമൗണ്ട് ആണ് ഗ്രോസ് ആനുവൽ വാല്യൂ. ഈ ക്വസ്റ്റ്യനിൽ മുനിസിപ്പൽ വാല്യൂ 80,000 ആണ്, ഫെയർ റെന്റൽ വാല്യൂ 90,000 ആണ്, ഹയർ എമൗണ്ട് ഏതാണ്? 90,000 ആണ്. ഈ ആ ഹയർ എമൗണ്ടും സ്റ്റാൻഡേർഡ് റെന്റും തമ്മിൽ കമ്പയർ ചെയ്യുന്നു. ഇവിടെ സ്റ്റാൻഡേർഡ് റെന്റ് കൊടുത്തിട്ടില്ല, അപ്ലിക്കബിൾ അല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഹയർ എമൗണ്ട് തന്നെ നമുക്ക് എക്സ്പെക്ടഡ് റെന്റ് ആയിട്ട് കണക്കാക്കാം. 90,000 ആണ് ഇവിടെ എക്സ്പെക്ടഡ് റെന്റ്. ഇനി ആ 90,000 ആയ എക്സ്പെക്ടഡ് റെന്റും ആക്ച്വൽ റെന്റ് റിസീവ്ഡ് ആയിട്ടുള്ള 72,000 തമ്മിൽ കമ്പയർ ചെയ്യുന്നു. ഇതിൽ ഹയർ എമൗണ്ട് ഏതാണ്? എക്സ്പെക്ടഡ് റെന്റ് ആണ്, 90,000 ആണ്. 72,000 കൂടുതലാണ് എക്സ്പെക്ടഡ് റെന്റ്, 90,000 ആണ്. എക്സ്പെക്ടഡ് റെന്റ് ആയിട്ടുള്ള 90,000 ആണ് ഇവിടെ ഗ്രോസ് ആനുവൽ വാല്യൂ. അപ്പൊ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടിയിലെ ബേസിസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഗ്രോസ് ആനുവൽ വാല്യൂ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, പ്രോപ്പർട്ടി പ്രീവിയസ് ഇയറിൽ മൊത്തമായിട്ട് ലെറ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ഗ്രോസ് ആനുവൽ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. കീപ് വാച്ചിങ് ലേണേഴ്സ് ലൈക്ക്. താങ്ക് യു.